പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ കാണിക്കുന്നത് ഒരു ഹോൾസോ സെറ്റിൻ്റെ അൺബോക്സിങ്ങും റിവ്യൂവുമാണ്. ടോൾസൺ എന്ന കമ്പനിയുടെ ഒരു 8 പീസ് ഹോൾസോ സെറ്റാണിത്. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഹോൾസോ സെറ്റിൽ മൊത്തം 8 പീസസ് ആണ് വരുന്നത്. ഒരു 5 പീസ് ഹോൾസോയും അതിൻ്റെ ഫിറ്റിങ്സുമാണ് ഇതിനകത്ത് വരുന്നത്. 2.5 ഇഞ്ച് മുതൽ 5 ഇഞ്ച് വരെ വരുന്ന ഹോൾസോകളാണ് ഇതിനകത്തുള്ളത്. അതുപയോഗിച്ച് നമുക്ക് റൗണ്ടിലുള്ള ഹോളുകൾ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. 5 ഇഞ്ച് വരെയുള്ള ഹോളുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപയോഗിച്ച് നമുക്ക് സ്പീക്കർ ബോക്സുകളൊക്കെ സെറ്റ് ചെയ്യുമ്പം സ്പീക്കർ പിടിപ്പിക്കാനുള്ള ഹോളുകൾ കട്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, 5 ഇഞ്ച് വരെയുള്ള ഹോളുകളാണ് ഇതുപയോഗിച്ച് കട്ട് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ ട്യൂട്ടറുകൾ, പിന്നെ സ്പീക്കർ ബോക്സിൻ്റെ എയർ ഹോളുകൾ, അങ്ങനെ 5 ഇഞ്ച് വലുപ്പം വരെ റൗണ്ടിൽ വരുന്ന ഹോളുകൾ കട്ട് ചെയ്യാൻ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം 3 മാസത്തോളമായി. ഇതുവരെ ഞാനിത് പൊട്ടിച്ച് നോക്കിയിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത് പൊട്ടിച്ച് നോക്കാൻ പോകുന്നത്. നേരത്തെ ടോൾസൺ എന്ന കമ്പനിയുടെ 1-2 ടൂൾസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത് തന്നെ തിരഞ്ഞെടുത്തത്. അതിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 880 രൂപയാണ്. ഇതൊരു ലോക്കൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. 880 രൂപയാണ് ഇതിൻ്റെ MRP. അവിടെ നിന്ന് എനിക്ക് കിട്ടിയത് 650 രൂപയ്ക്കാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. ഇത് നല്ലോണം പ്ലാസ്റ്റിക് റാപ്പ് ചെയ്താണ് വന്നിട്ടുള്ളത്. അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ബോക്സിനുള്ളിൽ വരുന്നത്. ഒരു 5 പീസ് സോ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ചെറുത് വരുന്നത് 2.5 ഇഞ്ചാണ്. തൊട്ടടുത്തത് 3 ഇഞ്ചാണ്. അടുത്തത് 3.5 ഇഞ്ചാണ്. അടുത്തത് വരുന്നത് 4 ഇഞ്ചാണ്. പിന്നെ തൊട്ടടുത്തത് 5 ഇഞ്ചാണ്. അതായത് 4 ഇഞ്ച് കഴിഞ്ഞ് 4.5 ഇഞ്ചില്ല, പിന്നുള്ളത് 5 ഇഞ്ചാണ്. അങ്ങനെ 5 പീസ് സോ സെറ്റാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ അതിൻ്റെ ഫിറ്റിങ്സായിട്ട് ഒരു ഡ്രിൽ ബിറ്റ് വരുന്നൊരു ഷാഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു സാധനം കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഡ്രൈവർ പ്ലേറ്റ് എന്നാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഡ്രൈവർ പ്ലേറ്റ് എന്നാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അല്ലങ്കി കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ അല്ലങ്കി. ഞാനിതൊന്ന് സെറ്റ് ചെയ്യുന്നത് ഒന്ന് കാണിച്ചു തരാം. ഈ ഷാഫ്റ്റിനകത്ത് ഈ നട്ട് ഊരിയെടുക്കുക. അതിനുശേഷം നമ്മുടെ സോ ഇതിനകത്തേക്ക് കൃത്യമായിട്ട് വെച്ച് കൊടുക്കുക. ഇതിനകത്ത് പുറത്തുള്ള ഈ വെട്ടിനകത്ത് കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്യുക. അങ്ങനെ ഇതിനകത്ത് വീഴത്തുള്ളൂ, അല്ലാതെ എങ്ങനെ ഇടാൻ ശ്രമിച്ചാലും ഇത് പറ്റില്ല. അപ്പോൾ അതിനകത്ത് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഡ്രൈവർ പ്ലേറ്റ് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഒരു സൈഡിൽ 2 പോർഷൻ ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്. അത് ഈ ഹോളിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ നട്ട് തിരിച്ചിട്ട് മുറുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫിറ്റിങ്സ്. ഇത് നമ്മുടെ ഡ്രില്ലിംഗ് മെഷീൻ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് ഹോൾ ഇടാവുന്നതാണ്. അപ്പോൾ കാഴ്ചയിൽ ഈ സോ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട്. നമുക്കിത് കയ്യിലെടുക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ല കട്ടി ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ട് ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. ഞാൻ ഇതോടൊപ്പം ഇതിൻ്റെ 1-2 കട്ടിങ് വീഡിയോ കൂടെ ഉൾപ്പെടുത്താം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.